നമസ്കാരം. എന്താ എൻ്റെ ബാക്കിയിരിക്കില്ലേ ടേബിള്, അതിലൊരു കിടിലം പ്രോഡക്റ്റ് ഇരിപ്പുണ്ട്. നമുക്ക് അതൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇതായി കാണുന്നത്, അതായത് നമ്മൾ വാട്ടർഫോൾ സിങ്കിൽ ഇപ്പൊ പുതിയൊരു മെറ്റീരിയൽ, അതായത് കോട്സ് മെറ്റീരിയൽ ഒരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഇതായി കാണുന്നത്. ഓക്കെ, അപ്പൊ ഈ കോട്സ് സിങ്കിൽ നമുക്കിപ്പോ 3 കളർ അവൈലബിൾ ആണ് സ്റ്റോക്ക്. ഒന്ന് ഇതായി കാണുന്ന ഐവറി കളറിൽ ഇതേപോലെ കാണുന്ന പോലെ ചെറിയ ചെറിയ റെഡ് ഡോട്ട്സ് വെച്ച് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡല്. രണ്ടാമത് പറഞ്ഞ ഷെയ്ഡ് ഗ്രേ കളർ ഷെയ്ഡ് വരുന്നുണ്ട്, അതേപോലെ ബ്ലാക്ക് കളർ. ഈ 3 ഷെയ്ഡാണ് ഇപ്പൊ റെഡി സ്റ്റോക്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ സെയിം ഫംഗ്ഷന്റെ തന്നെ ഇതിന് മുമ്പേ ഉള്ള നമ്മളെ സ്റ്റീലിലുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അത്യാവശ്യം നമുക്ക് ഒരുപാട് വ്യൂസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉള്ള വീഡിയോ ആണ്. ഒരുപാട് ഓർഡർ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പോയിട്ടുള്ളത് നമുക്ക് തൃശ്ശൂർ, അതേപോലെ പാലക്കാടൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആ സിങ്ക് പോയിട്ടുള്ള ജില്ലകൾ. ഓക്കെ, അപ്പൊ നമ്മൾ അതിന്റെ ഒരു പുതിയൊരു ടൈപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഇതിന്റെ കറക്റ്റ് മെഷർമെന്റ്, ഈ ഒരു പ്രോഡക്റ്റ് വെക്കുമ്പോൾ ഇതിന്റെ എത്ര സൈസ് കട്ടിങ് ഡയമീറ്റർ എങ്ങനെയാണെന്നുള്ളതും ഇതിന്റെ ഫുൾ സൈസ് എത്രയാണെന്നുള്ളത്, അതേപോലെ ഇത് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചെയ്യണം, പ്ലംബിങ്ങിന്റെ ലൈനുകളൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യണം, പിന്നെ ഈ ക്വാളിറ്റിയുടെ സിങ്ക്, അവസാനം നമ്മൾ അതിന്റെ പ്രൈസും പറയുന്നുണ്ട്. പ്ലസ് അത് പോയിട്ട് അഡീഷണലി നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ചെയ്തതുപോലെ ഒരു എക്സ്ട്രാ ഡിസ്കൗണ്ട് നമ്മൾ ഈ സിങ്കിന് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ സിങ്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഫുള്ള് കോട്സ് മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാം, വേൾഡിൽ തന്നെ 3-ാം സ്ഥാനത്തെ ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ്. പെട്ടെന്ന് പൊട്ടത്തില്ല, അതേപോലെ സ്ക്രാച്ചസ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും വീഴത്തില്ല. അങ്ങനെ ഒരുപാട് ക്വാളിറ്റി പറയുന്ന ഒരു മെറ്റീരിയലാണ് കോട്സ്. ഓക്കെ, അപ്പോൾ ആ ഒരു മെറ്റീരിയൽ ചെയ്തിട്ടുള്ള ഒരു സിങ്കാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമുക്ക് നേരത്തെ നമ്മളെ വാട്ടർഫോൾ സിങ്കിൽ വരും പോലെ തന്നെ ബാസ്ക്കറ്റ്, അതുപോലെ കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്, പുൾ ഔട്ടായിട്ട് വരുന്ന ടാപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നമുക്ക് ഹീറ്റ് കൺട്രോൾ ചെയ്യാനുള്ളതായിട്ടുള്ള നോബ്. ഇതിൽ തന്നെ നമുക്ക് ചൂടുവെള്ളം തണുത്തുവെള്ളം രണ്ടും യൂസ് ചെയ്യാം. ഹോട്ട് ആൻഡ് കോൾഡ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ കാണുന്ന ഭാഗത്തു നിന്നാണ് നമുക്ക് വാട്ടർഫോൾ പോലെ വെള്ളം വരുന്നത്. അതേപോലെ ഇതിൻ്റെ ആറോ ടാപ്പ് എല്ലാം നല്ല ഹെവി ആയിട്ടുള്ള മെറ്റൽ ബോഡിയിൽ വരുന്ന ടൈപ്പാണ്. പിന്നെ നമ്മളെ ലിക്വിഡ് ഡിസ്പെൻസർ, ഗ്ലാസ് ക്ലീനിങ്, ഇത്രയും ഫങ്ഷൻസ് ആണ് നമുക്ക് ഈ സിങ്കിൽ വരുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ തിക്നെസ്, സിങ്ക് നമ്മൾ സാധാരണ സ്റ്റീൽ സിങ്ക് പോലെ അല്ല, അത്യാവശ്യം നല്ല തിക്നെസ് കാര്യങ്ങളൊക്കെ ഈ മെറ്റീരിയലിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം അതിനനുസരിച്ച് നല്ല വെയിറ്റും വരുന്നുണ്ട്. വെയിറ്റ് തന്നെ ഏകദേശം 10-15 കിലോയോളം മുകളിലോളം ഈ പ്രോഡക്റ്റിന് വെയിറ്റ് വരുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലെ ബ്ലാക്ക് ഗ്രാനൈറ്റിലൊക്കെ ഇതേപോലത്തെ ഐവറി കളർ സിങ്ക് ഒക്കെ വരുമ്പോൾ തന്നെ നമ്മൾ കിച്ചണിന്റെ സ്റ്റൈലേ മൊത്തത്തിൽ മാറും. അപ്പോൾ നിങ്ങൾ വൈറ്റ് ഗ്രാനൈറ്റ് ഒക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിന്റെ ഗ്രേ കളർ അല്ലെങ്കിൽ ബ്ലാക്ക് ഒക്കെ യൂസ് ചെയ്യാം. നിങ്ങൾ ഇത്തിരി ഡാർക്ക് കളറൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് ഐവറി കളർ നല്ല അടിപൊളിയായിരിക്കും, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിത് മൊത്തത്തിൽ ഇതിന്റെ സൈസ് ഒന്ന് എങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ കറക്റ്റ് ഇതിന്റെ മൊത്തത്തിൽ 30-20 ആണ്. 30 ഇഞ്ച് 20 ഇഞ്ച് ആണ് ഇതിന്റെ സൈസ്. അതായത് 30 ഇഞ്ച് ലെന്ത്, 20 ഇഞ്ച് ഹൈറ്റ് ആണ് ഈ സിങ്കിന് വരുന്നത്. ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് എനിക്കറിയാം, നമ്മൾ ഇതിന്റെ കറക്റ്റ് മെഷർമെന്റ് കൊടുക്കും, അതായത് കട്ടിംഗ് സൈസും ഇതിന്റെ ഔട്ടർ സൈസ് എത്രയാണെന്നുള്ള കൊടുത്താലും അബദ്ധത്തിൽ ചിലപ്പോൾ അവർ എന്ത് പറയും, നമ്മൾ ഔട്ടർ സൈസ് ആയിരിക്കും അവർ കട്ട് ചെയ്തിടുന്നത്. അപ്പോൾ അങ്ങനെ പറ്റാതെ മാക്സിമം ശ്രമിച്ചോളാം. ഇതിന്റെ ഔട്ടർ സൈസാണ് ഈ പറയുന്നത് 30 ഇഞ്ച് ലെന്തും 20 ഇഞ്ച് ഹൈറ്റ് എന്നുള്ളത്. നമ്മൾ യഥാർത്ഥത്തിൽ അവിടെ സ്ലാബിൽ നമ്മൾ ഇടേണ്ട ഹോൾ സൈസ് എന്ന് പറയുന്നത് ഏകദേശം 27 ഇഞ്ച് നമുക്ക് 27 ഇഞ്ച് ലെന്തും, അതേപോലെ 17 ഇഞ്ച് മാത്രമേ നമുക്ക് ഹൈറ്റും ഹോൾ സൈസ് ഇടാവും. അല്ലാതെ ഈ പറയുമ്പോൾ 30-18 30-20 നിങ്ങൾ ഇട്ട ഈ സിങ്ക് എന്തായാലും സെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ടാമത് ഇത് അത്യാവശ്യം വെയിറ്റും കൂടെ ഉണ്ട്, ഏകദേശം 10-15 ഇടയ്ക്ക് ഇതിന്റെ വെയിറ്റും വരുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. കട്ടിംഗ് സൈസ്, അതേപോലെ ഇതിന്റെ തിക്നെസ് വരെ ഏകദേശം 1/2 ഇഞ്ചോളം ഇതിന്റെ തിക്നെസ് വരുന്നുണ്ട്. അത്രയും മെറ്റീരിയൽ സ്ട്രോങ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. തിക്നെസ് കുറഞ്ഞ കോട്സ് ഒന്നുമല്ല, നല്ല തിക്നെസ് ഉള്ള ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഇതിന്റെ ടാപ്സിന്റെയും ഇതിന്റെ ബാസ്ക്കറ്റിന്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഫുള്ള് 304 സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതെല്ലാം നല്ല മെറ്റൽ ബോഡിയാണ് വരുന്നത്. ഇതിന്റെ ഫൈബർ ഒന്നുമില്ല, ഇതിലും ഒരുപാട് പല ക്വാളിറ്റി വരുന്നുണ്ട്. ഇതിന്റെ ഫൈബർ ഹാർഡ് പ്ലാസ്റ്റിക്കിൽ വരുന്ന ബോഡിയൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും അങ്ങനെയല്ല, ഇത് സ്റ്റീൽ ബോഡി തന്നെയാണ്. അതേപോലെ നോബ്, ഇത് ഹീറ്റും നമ്മൾ ഇത് കൺട്രോൾ ചെയ്യാനുള്ളത്, ഇത് ഗ്ലാസ് ക്ലീനിങ് ഒക്കെയാണ് ഇതിന്റെ വരുന്നത്. അപ്പോൾ നമ്മൾ ക്വാളിറ്റിയിലൊന്നും ഒരു മോശം വരുത്തിയിട്ടില്ല. നമ്മൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പ്രോഡക്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു ക്വാളിറ്റി അല്ല, നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി നമുക്ക് കസ്റ്റമേഴ്സിന് കിട്ടാൻ പറ്റുന്ന റേറ്റിലുള്ള പ്രോഡക്റ്റാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ സ്റ്റീൽ സിങ്ക് തന്നെ അറിയാം നിങ്ങൾക്ക്, നമ്മൾ ഇതിന്റെ സെയിം പ്രോഡക്റ്റ് സ്റ്റീൽ സിങ്കിൽ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല ക്വാളിറ്റി, അതിന്റെ കറക്റ്റ് ഡെപ്തും അതിന്റെ ഫുൾ മെഷർമെന്റും പറഞ്ഞ് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പറഞ്ഞ മെറ്റീരിയൽ എങ്ങനെയാണെന്നുള്ള സ്റ്റീൽ എല്ലാം പറഞ്ഞ് ചെയ്തിട്ടുള്ളൂ. അതിലും ഒരുപാട് ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വരുന്നുണ്ട്, പക്ഷെ നമ്മളത് ചെയ്തിട്ടില്ല. നമ്മൾ ആ സിങ്ക് ഏകദേശം സെയിം ക്വാളിറ്റി പ്രോഡക്റ്റ് ഏകദേശം 12-15 വരെ കൊടുത്തുകൊണ്ടിരുന്ന പ്രോഡക്റ്റ് നമ്മൾ കസ്റ്റമേഴ്സിന് ഏകദേശം 6800 രൂപയ്ക്കാണ് നമ്മൾ ആ പ്രോഡക്റ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ആ പ്രോഡക്റ്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇപ്പോഴും നമുക്ക് നമ്മളെ ചാനൽ ത്രൂ ഒരുപാട് ഓർഡർ കാര്യങ്ങൾ സിങ്ക് കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളെ കസ്റ്റമേഴ്സിന്
സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ പുതിയ പ്രോഡക്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുള്ള ഇതിൽ തന്നെ 3 കളർ അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുള്ളൂ. നിലവിൽ ഇപ്പോൾ ഇതൊരു സാമ്പിൾ ക്വാണ്ടിറ്റിയെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പ്രീ ഓർഡർ ആയിട്ട് എടുക്കുന്നതാണ്. നമുക്ക് ഉടനെ സ്റ്റോക്ക് വേറെ വരും. അതിന് മുമ്പേ നമ്മൾ പ്രീ ഓർഡറും ബുക്ക് ചെയ്യുന്നതാണ്. ഇതിന്റെ ആർക്കെങ്കിലും കസ്റ്റമേഴ്സിന് ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് വരുന്ന സ്റ്റോക്ക് തന്നെ അവർക്ക് വിടാൻ കണക്കിന് നമ്മൾ പ്രീ ഓർഡറും നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് നിങ്ങൾക്ക് ആരെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഉടനെ അടുത്ത ലോഡ് വരുന്നതാണ്. ഒരുപാട് ക്വാണ്ടിറ്റി കാര്യങ്ങൾ കാണും. നമുക്ക് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് എടുക്കാനാണെങ്കിലുള്ള ക്വാണ്ടിറ്റി വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് നിലവിൽ നമുക്ക് സാമ്പിൾ ക്വാണ്ടിറ്റി ആയിട്ട് ഏകദേശം 50 എണ്ണം മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. അത് തീരും വരെ നമുക്ക് അത്യാവശ്യക്കാർ വിളിക്കാം. അത് കഴിയുകയാണെങ്കിൽ നമ്മൾ പ്രീ ബുക്കായിട്ട് നമുക്ക് ഓർഡർ എടുക്കുന്നുണ്ട്. ഓക്കെ ഞാൻ ഇതിന്റെ പ്രൈസ് പറഞ്ഞു തരാം. അതിന് മുമ്പ് 1-2 കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഇതിൽ ചെയ്യുന്ന പ്ലംബിംഗിൽ ചെയ്യേണ്ട കുറച്ച് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള പറഞ്ഞുതരാം. മെയിൻ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ സിങ്ക് എടുക്കുമ്പോൾ ലൈൻ ഫിൽട്ടർ, ഇങ്ങനത്തെ ഏത് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഏത് സിങ്ക് എടുത്താലും നിങ്ങൾ അതിൽ ലൈൻ ഫിൽട്ടർ എന്തായാലും ചെയ്യണം. കാരണം ഇതിനകത്തൂടെയൊക്കെ ഈ കാണുന്ന കൊച്ചു ഹോളുകളാണ്. അപ്പോൾ ഇതിലൊക്കെ പെട്ടെന്ന് നമ്മുടെ ടാങ്കിൽ നിന്നുള്ള ഡസ്റ്റ് പൊടിയ കാര്യങ്ങളൊക്കെ വന്ന് ചിലപ്പോൾ തങ്ങി നിന്ന് ചിലപ്പോൾ അവിടെ നിന്ന് വെള്ളം വരാതിരിക്കാനുള്ള ചാൻസ് വരും. അപ്പോൾ അങ്ങനെ വന്നാൽ നമ്മളത് എന്തെങ്കിലും ചെറിയ പിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൂടെ വരാതിരിക്കാനാണ് നമ്മൾ ലൈൻ ഫിൽട്ടർ മസ്റ്റായിട്ട് ചെയ്യുക. നിങ്ങൾ എത്ര ഇഞ്ച് പൈപ്പാണ് അവിടെ ചെയ്തേക്കുന്നത് അതിൻ്റെ ലൈൻ ഫിൽട്ടർ ചെയ്യുക. ഈ ലൈൻ ഫിൽട്ടർ ചെയ്യുമ്പം നിങ്ങൾക്ക് ഈ സിങ്കിന് മാത്രമല്ല ഉപയോഗം, നിങ്ങളുടെ വീട്ടിലുള്ള ഫുള്ള് ടാപ്പുകളിലൊക്കെ പൊടി അടയുന്ന പ്രശ്നം നിങ്ങൾക്ക് ഒഴിവാകും. അപ്പോൾ ലൈൻ ഫിൽട്ടർ മാക്സിമം ചെയ്യുക. പിന്നെ രണ്ടാമത് ഇതിൽ പ്ലംബിംഗ് ലൈൻ ചെയ്യേണ്ടത്, അതായത് നിങ്ങൾ പ്രഷർ പമ്പ് യൂസ് ചെയ്യുന്നില്ല. വേറൊരു കാര്യം അത്യാവശ്യമുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ പ്രഷർ അത്യാവശ്യം ഇതിന് വേണം കേട്ടോ. ഒട്ടും പ്രഷർ ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലത്തെ മൾട്ടി പർപ്പസ് സിങ്കിൾ ഒന്നും നിങ്ങൾ എടുക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ പ്രഷർ പമ്പ് വെക്കണം. ലൈനിൽ അത്യാവശ്യം ഈ 1.5 ഇഞ്ച് പൈപ്പ് 2 ഇഞ്ച് പൈപ്പ് ഇറക്കി നല്ല പ്രഷറുള്ള ലൈനാണെങ്കിൽ നിങ്ങൾക്ക് ഈ സിങ്ക് പ്രഷർ പമ്പ് ഇല്ലാതെ യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾ പ്രഷർ പമ്പ് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, ഈ സിങ്ക് ധൈര്യമായിട്ട് എടുക്കാൻ വേറെ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ പ്രഷർ പമ്പ് ഇല്ലാത്തവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴെ 3 ലൈൻ ചെയ്യണം. ഒന്ന് ഹീറ്ററിന്, നമ്മൾ ചൂടുവെള്ളം ഇതിൽ വരാൻ വേണ്ടി ഹീറ്ററിൻ്റെ ഒരു ലൈൻ ചെയ്യണം. രണ്ടാമത് നമ്മൾ ഈ ഗ്ലാസ് ക്ലീനിങ്ങിന് സെപ്പറേറ്റ് ലൈൻ ചെയ്യണം. ഇത് പ്രഷർ പമ്പ് ഇല്ലാത്തവർക്കാണ് ഞാൻ പറയുന്നത്. ഗ്ലാസ് ക്ലീനിങ്ങിന് സെപ്പറേറ്റ് ലൈൻ ചെയ്യണം. പിന്നെ നമ്മൾ ഇതിൻ്റെ നോർമൽ വാട്ടറിന് നിങ്ങൾക്ക് സെപ്പറേറ്റ് പ്ലംബിങ്ങിൻ്റെ വാട്ടർ ലൈനിൻ്റെ കണക്ഷൻ ചെയ്യേണ്ടതാണ്. പിന്നെ ഇതിൽ RO ടാപ്പ് വരുന്നുണ്ട്. RO ടാപ്പ് നിങ്ങൾ ഫിൽട്ടർ മുകളിലാണ് വെക്കുന്നതെങ്കിൽ അത് എങ്ങനെയാണെന്ന് അതിൻ്റെ ഫംഗ്ഷൻ നോക്കി നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ അതിൻ്റെ താഴോട്ട് ഇതിൻ്റെ ഓസ് എടുക്കാൻ കണക്കിന് നിങ്ങൾ ലൈൻ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടില്ലാതെ ലൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പ്രഷർ പമ്പ് ഇല്ലാത്തവർ 3 ലൈൻ ചെയ്യണം. ഒന്ന് ഗ്ലാസ് ക്ലീനിങ്ങിൻ്റെ, രണ്ടാമത് ഇതിൻ്റെ നോർമൽ വാട്ടറിൻ്റെ കണക്ഷനും, പിന്നെ ഹോട്ട് വാട്ടറിൻ്റെ കണക്ഷനും. പ്രഷർ പമ്പ് സെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ കണക്ഷനിൽ നിന്ന് തന്നെ, അതായത് നോർമലിൻ്റെ ഒറ്റ കണക്ഷനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഗ്ലാസ് ക്ലീനിങ്ങിൻ്റെതും അതേപോലെ ഇതിൻ്റെ നോർമൽ കണക്ഷനും ലൂപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഹീറ്ററിന് സെപ്പറേറ്റ് ഒരു കണക്ഷനും നിങ്ങൾക്ക് കിട്ടാൻ മതി. അപ്പോൾ ലൈൻ ഫിൽറ്ററും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഇതിൻ്റെ പ്ലംബിംഗ് ലൈനിൽ മാക്സിമം ശ്രദ്ധിക്കേണ്ടത്. പ്രഷർ പമ്പ് വേണം എന്ന് പറയാനുള്ള വേറൊരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ പുൾ ഔട്ട് ടാപ്പില്ലേ, ഇതിൽ തന്നെ 2-3 ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഒന്ന് നോർമൽ ഷവർ പോലെ വരും, സാധാരണ അല്ലാതെ നമ്മുടെ ടാപ്പിൽ നിന്ന് വരുന്ന രീതിക്കുള്ള ഫ്ലോയും കിട്ടും. അങ്ങനെ 2 ഫംഗ്ഷൻ, അതിൻ്റെ സ്വിച്ചാണിത്. പിന്നെ ഈ ഒരു ബട്ടൺ പറഞ്ഞു വെച്ചാൽ നമ്മൾ സാധാരണ വരുന്നതിനെ കുറച്ചും കൂടെ നല്ല ബൂസ്റ്റ് ചെയ്ത് നല്ല പ്രഷറിലാക്കാൻ വേണ്ടിയുള്ള സ്വിച്ചാണ്. നമുക്ക് സിങ്ക് അത്യാവശ്യം ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് പ്രസ് ചെയ്ത് ക്ലീനിങ്ങിന് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇത്രയും ഫംഗ്ഷൻസ് വരണോണ്ട് അത്യാവശ്യം ലൈനിൽ എന്തായാലും പ്രഷർ വേണം, അത് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രൈസ് എത്രയാണെന്നുള്ള കറക്റ്റ് പറഞ്ഞുതരാം. ഈ കാണുന്ന ഈ കോഡ്സ് സിങ്കിന്റെ വാട്ടർഫോൾ മൾട്ടി പർപ്പസ് സിങ്കിന്റെ പ്രൈസ് നമ്മൾ ഇട്ടേക്കുന്ന 13,000 രൂപയാണ് പ്രൈസ്. പ്ലസ് അഡീഷണൽ ഒരു ഓഫറും കൂടെ ഉണ്ട്. 13,000 രൂപ നമ്മളെ ഈ കാണുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മളെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിനും അതേപോലെ ഇൻസ്റ്റയിലെ ഫോളോവേഴ്സിനും എല്ലാം നമ്മൾ ഈ സിങ്ക്, അതായത് നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഒരു 10 പേർക്ക് നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ 13,000 രൂപ എന്നുള്ള പ്രൈസ് നമുക്ക് 11,000 രൂപ പ്രൈസിൽ മാക്സിമം നമുക്കിത് ചെയ്യാം. നിങ്ങൾ എവിടെയാണോ നിങ്ങളെ സ്ഥലം, കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഡെലിവറി നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ 11,000 രൂപയാണ് നമ്മൾ ഈ സിങ്കിന് ഇട്ടേക്കുന്ന പ്രൈസ്. ഇപ്പോൾ മെറ്റീരിയൽ ആദ്യം ശ്രദ്ധിച്ചോളാം, കോട്സ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് കോട്സിന്റെ ഒരു സാധാരണ 21-18 സൈസോ അല്ലെങ്കിൽ 18-16 ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു കോട്സ് സിങ്കിന്റെ മാത്രം പ്രൈസ് പുറത്ത് അന്വേഷിക്കുമ്പോൾ എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാം. ആ ഒരു സമയത്താണ് ഇത്രയും കിടിലൻ മെറ്റീരിയൽ, അതായത് 30-20 സൈസ് വരുന്ന മൾട്ടി പർപ്പസ് ഇതിൽ ഫുൾ സെറ്റിംഗ്സും വരുന്നുണ്ട്. നിങ്ങൾ ഈ സിങ്കുമായിട്ട് ബന്ധപ്പെട്ടെങ്കിൽ വേറെ ഒന്നും വാങ്ങിയിട്ട് കട്ടിംഗ് ബോർഡ് ഉൾപ്പെടെ ഇതിൽ കിട്ടുന്നുണ്ട്. ടാപ്പ്, ഇതിന്റെ വേസ്റ്റ് കപ്ലിംഗ്, വേസ്റ്റ് ഹൗസ്, ഔട്ട്ലെറ്റ് എല്ലാം ഫുള്ള് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം 11,000 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇതിപ്പോ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അതേപോലെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള നമ്മളെ സെയിം പ്രോഡക്റ്റിന്റെ സ്റ്റീൽ സിങ്ക് 6,800 രൂപയ്ക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സിങ്ക്, അതും ഇപ്പൊ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് മെറ്റീരിയൽ എന്തെങ്കിലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി മാക്സിമം തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ത്രൂ മെസ്സേജ് ഇടാം, ഓർഡർ ചെയ്യാം.
അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഇങ്ങനെ താമസിക്കേണ്ട, നിങ്ങൾക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ മാക്സിമം ഫാസ്റ്റ് ആയിട്ട് ഒന്ന് പ്ലേസ് ചെയ്തോളാം. ലിമിറ്റഡ് സ്റ്റോക്കേ ഇപ്പോൾ ഉള്ളൂ, നമുക്ക് വേറെ ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട്, അതുവരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. മാക്സിമം ഓർഡർ പ്ലേസ് ചെയ്തോളാം. ഓക്കെ. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കഴിഞ്ഞ നമ്മളെ സ്റ്റീൽ സിങ്കിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കാണും കുറെ ഡീറ്റെയിൽസ്, ഇതിന്റെ സെറ്റിങ്ങിന്റെയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ആ വീഡിയോയിലും കൂടെ നിങ്ങൾക്ക് കയറി നോക്കിയാൽ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നമ്മളെ ഷോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ വജ്ര ലൈറ്റ്സ് ആൻഡ് ഇലക്ട്രിക്കൽസ് എന്നാണ് നമ്മൾ ആ ഷോപ്പ് വരുന്നത്. ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കാട്ടാക്കടയിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. നമ്മൾ ഇലക്ട്രിക്കലിന്റെയും പ്ലംബിങ്ങിന്റെയും ഫുൾ ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ ഹോം ഡെക്കോറിന്റെ ഐറ്റംസ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ സിങ്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഇലക്ട്രിക്കിന്റെ മെറ്റീരിയൽ എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾ ഇലക്ട്രീഷ്യനോ പ്ലംബേഴ്സോ ഒക്കെ തരുന്ന ലിസ്റ്റ് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരാം. അപ്പൊ അതിന്റെ പ്രൈസ് കോട്ടെല്ലാം നമ്മൾ നിങ്ങൾക്ക് കൊട്ടേഷൻ അയച്ചു തരും. പ്രൈസ് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ നമുക്ക് സൈറ്റിൽ ഡെലിവറിയും കിട്ടുന്നതാണ്. ഓക്കെ. ഇപ്പൊ ഇലക്ട്രിക്കിന്റെ പ്ലംബിങ്ങിന്റെ എന്ത് മെറ്റീരിയൽ ആയിരിക്കും നിങ്ങൾക്ക് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നേരെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഫുൾ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫാൻസി ലൈറ്റിന്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസിന്റെ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് നേരത്തെ വന്ന് നിങ്ങൾക്ക് കണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം. ഏറ്റവും നല്ല പ്രൈസിൽ, ഹോൾസെയിൽ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ എടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ താങ്ക് യു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെച്ചേക്കുക. നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും നോക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ പുതിയ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഓക്കെ, താങ്ക് യു.